നമസ്കാരം. ഈ നിമിഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത നരേന്ദ്രമോദി സർക്കാർ കേരളത്തെ കൈവിടുകയില്ല എന്നതാണ്. കേരളത്തിൻ്റെ UAE സഹായം നിരസിക്കുന്നതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ചൂടുപിടിക്കുമ്പോൾ മോദി സർക്കാരിനെ സംരക്ഷണമൊരുക്കിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത് സാക്ഷാൽ കേരള ഗവർണർ തന്നെയാണ്. ഗവർണർ ഒരു ട്വീറ്റ് നടത്തിയിരിക്കുന്നത് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത് കേന്ദ്ര സർക്കാർ ഇപ്പോൾ അനുവദിച്ചിരിക്കുന്ന 600 കോടി രൂപ ഇടക്കാല ആശ്വാസമാണെന്നും ഇതേക്കുറിച്ച് സമഗ്രമായ റിപ്പോർട്ടുകളെ തുടർന്ന് ആവശ്യത്തിന് പണം നൽകുമെന്നാണ് ഗവർണർ പി സദാശിവം, ജസ്റ്റിസ് പി സദാശിവം ട്വിറ്ററിലൂടെ അറിയിച്ചിരിക്കുന്നത്. അത് സാധാരണമായ ഒരു സംഭവ വികാസമാണ്. ഗവർണറുടേത് ഒരു രാഷ്ട്രീയ പദവിയല്ല. അതേസമയം ഗവർണർ എന്ന് പറയുന്നത് രാഷ്ട്രത്തിൻ്റെ സംസ്ഥാനത്തെ പ്രതിനിധിയാണ്, കേന്ദ്രത്തിൻ്റെ സംസ്ഥാനത്തെ പ്രതിനിധിയാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ താല്പര്യങ്ങൾ അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റിന് സംസ്ഥാന ഗവൺമെൻറ്റിനോട് പറയാനായിട്ടുള്ള ഒരു കാര്യം ഗവർണർക്ക് പറയാം. അതാണ് ഗവർണർ ഇപ്പോൾ ഇടപെട്ട് നടത്തിയിരിക്കുന്നത്. കേരളത്തെ സഹായിക്കാൻ വേണ്ടി കേന്ദ്രത്തിന് താല്പര്യം ഇല്ല എന്നും ഗൾഫ് രാജ്യങ്ങളാണ്, അറബ് രാജ്യങ്ങളാണ് കേരളത്തെ സഹായിക്കുന്നതും എന്നുള്ള ഒരു പ്രചരണം കേരളത്തിൽ നടക്കുന്നു എന്നാണ് രാജ്യവ്യാപകമായി പ്രത്യേകിച്ച് കേന്ദ്ര ഭരണവുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളിലുള്ള ആക്ഷേപം. ആ ആക്ഷേപം സജീവമായി വന്നപ്പോൾ സ്വാഭാവികമായും അർണബ് ഗോസ്വാമിയുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള കേരളത്തെ നാണം കെട്ടവർ എന്ന് വിളിച്ചു എന്നുള്ള വിവാദവും അതിൻ്റെ ഭാഗമായി ഉയർന്നതാണ്. ഇതിനിടയിലാണ് ഗവർണർ ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. ഗവർണർ പറയുന്നത് കേന്ദ്രം കേരളത്തിന് അനുവദിച്ചിരിക്കുന്നത് ഇടക്കാല ആശ്വാസമാണ്, ഇടക്കാല സഹായമാണ്. വിശദമായ റിപ്പോർട്ടുകൾക്ക് ശേഷം കേന്ദ്ര ഗവൺമെൻറ് വലിയ തോതിൽ സാമ്പത്തിക സഹായം ചെയ്യുമെന്നാണ് ഗവർണറുടെ പ്രസ്താവന. വിശദമായി ഗവർണറുടെ ട്വീറ്റിൽ നിന്നും ഇതിൻ്റെ ഒരു സാഹചര്യങ്ങൾ വിലയിരുത്തിയാൽ ഒരുപക്ഷെ ഈ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ വലിയ രാഷ്ട്രീയ സമ്മർദ്ദത്തിൻ്റെ ഭാഗമായി വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ കേന്ദ്ര സർക്കാർ കൈകാര്യം ചെയ്യുന്ന പോലെ ആ സംസ്ഥാനങ്ങളൊക്കെ പ്രകൃതി ദുരന്തങ്ങൾ നേരിട്ടപ്പോൾ ഉണ്ടായിരുന്നതുപോലെയുള്ള ഒരു സാമ്പത്തിക സഹായം തന്നെ മോദി സർക്കാർ കേരളത്തിന് വച്ചു നീട്ടും എന്ന് വേണം മനസ്സിലാക്കാൻ. കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് യാതൊരു മടിയും കൂടാതെ സമയോചിതമായ സഹായം നൽകിയെന്നും കേരള സന്ദർശനത്തിന് ശേഷം രക്ഷാപ്രവർത്തനം കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ടെന്നും പ്രധാനമന്ത്രി ഗവർണറെ അറിയിച്ചു എന്നാണ് ഗവർണർ ട്വിറ്ററിലൂടെ പറഞ്ഞിരിക്കുന്നത്. 600 കോടി രൂപ കേരളത്തിൻ്റെ സഹായത്തിന് അഡ്വാൻസ് മാത്രമാണ്. ദേശീയ ദുരന്ത പ്രതികരണ നിധിയുടെ മാനദണ്ഡമനുസരിച്ച് അധികം ധനസഹായം നൽകുമെന്ന് പ്രധാനമന്ത്രിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും ഉറപ്പ് നൽകിയെന്നും പി സദാശിവൻ പറഞ്ഞിട്ടുണ്ട്. ഇത് വളരെ വാസ്തവത്തിൽ കേന്ദ്ര സർക്കാർ ഇപ്പോഴത്തെ വിവാദങ്ങളെക്കുറിച്ച് വിശദമായ ഒരു നിലപാട് തന്നെ ഗവർണറിലൂടെ വ്യക്തമാക്കിയിരിക്കുകയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. തൻ്റെ നിർദ്ദേശപ്രകാരമാണ് ക്യാബിനറ്റ് സെക്രട്ടറി അധ്യക്ഷനായ ദേശീയ ക്രൈസിസ് മാനേജ്മെൻറ്റ് കമ്മിറ്റി നിത്യേന യോഗം ചേർന്ന് രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുകയും നിരീക്ഷിക്കുകയും ചെയ്തതെന്നും മോദി വ്യക്തമാക്കിയതായി ഗവർണർ പറയുന്നു. ഇത് സംബന്ധിച്ച് വിവരങ്ങൾ മോദി തന്നെ പ്രതിമാസ റേഡിയോ പരിപാടിയായ മാൻ കി ബാത്തിലും മുമ്പ് സൂചിപ്പിച്ചിരുന്നു. നമ്മൾ അതിനെക്കുറിച്ച് റിപ്പോർട്ടും ചെയ്തിരുന്നു. എന്തായാലും കേരളത്തിലെ രക്ഷാപ്രവർത്തനത്തിന് ഉയർന്ന സൈനിക സിവിൽ ഉദ്യോഗസ്ഥരും ദേശീയ ദുരന്ത നിവാരണ പ്രതിനിധികളും മറ്റുമടങ്ങിയ ഈ സമിതിയിൽ കേരള ചീഫ് സെക്രട്ടറിയും വീഡിയോ കോൺഫറൻസ് വഴി പങ്കെടുത്തിരുന്നു. ഈ യോഗങ്ങളുടെ പശ്ചാത്തലത്തിലാണ് 40 ഹെലികോപ്റ്റർ, 31 വിമാനം, 182 രക്ഷാ ടീമുകൾ, 18 സൈനിക മെഡിക്കൽ സംഘങ്ങൾ, 58 ദേശീയ ദുരന്ത നിവാരണ ടീമുകൾ, 7 കമ്പനി കേന്ദ്ര സായുധ സേന, നേവി, കോസ്റ്റ് ഗാർഡ് കപ്പലുകൾ, രക്ഷാസേനാംഗങ്ങൾ, 500 ബോട്ടുകൾ എന്നിവ വിന്യസിച്ചുകൊണ്ട് കേന്ദ്രം വിപുലമായ രക്ഷാപ്രവർത്തനം നടത്തിയത് എന്നാണ് മോദി അറിയിച്ചിരിക്കുന്നത്. എന്തായാലും കേരളത്തെ കേന്ദ്രം സഹായിക്കുകയില്ല എന്ന തരത്തിലുള്ള പ്രചരണം ശരിയല്ല എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം വ്യക്തമാക്കാൻ ഗവർണർ വഴി പ്രധാനമന്ത്രി ശ്രമിച്ചിരിക്കുകയാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം പുനർനിർമ്മാണത്തിന് ഒരുങ്ങുന്ന കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് 20,000-നും 40,000-നും ഇടയ്ക്ക് കോടി രൂപ ആവശ്യമുള്ള കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ഗവൺമെൻറ് ഉത്തരവാദിത്വപൂർണമായ സമീപനം എടുക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. ഇത് സംബന്ധിച്ചുള്ള കേരളത്തിലെ ജനങ്ങളുടെ ആശങ്ക, ഒരു സംസ്ഥാനം എന്ന നിലയിൽ നമുക്ക് വേണ്ടത്ര പരിഗണന ലഭിക്കുന്നില്ല എന്നുള്ള ആശങ്ക കേന്ദ്രം ഗൗരവമായി തന്നെ എടുത്തിരിക്കുന്നുവെന്നും അതനുസരിച്ചുള്ള പ്രതികരണം, അതനുസരിച്ചുള്ള നടപടികൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുമെന്നുമാണ് ഇപ്പോൾ മനസ്സിലാക്കേണ്ടത്.